ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇഞ്ചി വെച്ചിട്ടുള്ളൊരു മെഡിസിനാണ് കാണിച്ചു തരുന്നത്. ഇതും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കി വന്നിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോഴും ഞാനും നമുക്ക് വേണ്ടിയിട്ടും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ കാണിക്കുന്നത്. ഒന്ന് ചുട്ടെടുക്കണം നമുക്കിവിടെ ഇഞ്ചി. അപ്പോൾ 3 ഇടത്തരം വലിപ്പമുള്ള ഇഞ്ചി കഷ്ണങ്ങൾ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് നമുക്ക് ചുട്ടെടുക്കണം. അപ്പോൾ ഈ അടുപ്പൊക്കെ വിറകടുപ്പൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കനലിലൊന്ന് ചുട്ടെടുത്താൽ മതി. നമുക്കിപ്പോൾ ഗ്യാസിലായതുകൊണ്ട് ഇതുപോലെയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. ഇനിയിപ്പോൾ ഈ ഒരു സാധനം ഇല്ലെങ്കിൽ നമുക്കിത് ഫുൽക്ക ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ഈ പപ്പടം കുത്തിയുണ്ടല്ലോ അതിൽ വെച്ചിട്ടും നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അതിങ്ങനെ ഗ്യാസ് സ്റ്റൗവിൽ കാണിച്ചിട്ട് അപ്പോൾ ഒന്ന് നമുക്ക് മറിച്ചിടണം. പിന്നെ ഇതിലൊരു കറുത്ത കളറൊക്കെ വരും. പക്ഷെ അത് ഉള്ളിലേക്ക് ഒന്നും പിടിച്ചിട്ടുണ്ടാവില്ല. ചുരണ്ടി കളഞ്ഞ് കഴിഞ്ഞാൽ അത് പോകാവുന്നതേ ഉള്ളൂ. ചുരണ്ടി കളഞ്ഞ് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം നല്ല വെള്ളത്തിൽ. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം നമുക്ക്. ഇത്രയേ ഉള്ളൂ പണി. പിന്നെ ഒരുപാട് നമുക്ക് നിന്ന് ഇളക്കുക പരിപാടികളൊന്നും വേണ്ട. പിന്നെ നമുക്കിതിലേക്ക് ഒരു പൊടിയും തയ്യാറാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ഞാൻ ചുട്ടെടുത്തിട്ട് കാണിച്ചു തരാം. ഈ ഒരു പരുവത്തിൽ നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ പരുവം മനസ്സിലാവും. കണ്ടോ, ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൽ ഈ ആവാതെ ഇരിക്കുന്ന ആ ഭാഗങ്ങൾ ഒന്നും കൂടി നമുക്ക് ഇട്ട് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും കേട്ടോ, അതെങ്ങനെ ചെയ്യുന്നത് എന്നുള്ളത്. പിന്നെ നമുക്കതൊന്ന് ചുരണ്ടി കളഞ്ഞ് ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. പിന്നെ ഇതിലേക്കൊരു പൊടിയുണ്ട്, അതൊന്ന് ഉണ്ടാക്കിയെടുക്കണം. പിന്നെ കുറച്ച് ശർക്കര വേണം. അത് പൊടിയും മണ്ണൊന്നും ഇല്ലാത്ത ശർക്കര കിട്ടിയാൽ ഏറ്റവും നല്ലത്. അത് അങ്ങനത്തെ കിട്ടാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ നമുക്കിനി അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇനി ഒന്ന് ചൂടാറട്ടെ. അപ്പോഴേക്കും നമുക്ക് ആ പൊടി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ 1 ടീസ്പൂൺ ചെറിയ ജീരകം, നല്ല ജീരകം, പിന്നെ 2 തിപ്പല്ലിയാണ് ആവശ്യം. തിപ്പല്ലി ചുമയ്ക്കും കഫക്കെട്ടിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു മരുന്ന് ഉണ്ടാക്കിയാലുണ്ടല്ലോ നമ്മുടെ കുറച്ച് പഴകിയ ചുമയാണെങ്കിലും കുറച്ച് ദിവസം കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ അത് മാറിക്കിട്ടും. പിന്നെ നമ്മുടെ കഫമൊക്കെ നന്നായിട്ട് അടിഞ്ഞു കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ അതും ചെറുതായിട്ടിങ്ങനെ അലിഞ്ഞ് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടും പോകും. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് അപ്പോൾ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്, അതും നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ ശർക്കരയൊന്ന് ഞാൻ ഇതുപോലെ ചീവി എടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം ശർക്കരയൊക്കെ ഞാനിവിടെ ചീവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ പൊടികളുടെയും പിന്നെ ഇഞ്ചിയുടെയൊക്കെ കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഇഞ്ചിയാണ്, അതിൻ്റെ ആ കറുപ്പെല്ലാം കളഞ്ഞ് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത് കണ്ടോ, ഈ കറുപ്പെല്ലാം നമുക്ക് ഇതേപോലെ ചുരണ്ടി കളയാവുന്നതേ ഉള്ളൂ. കണ്ടോ, ഉള്ളിലേക്കൊന്നും പിടിച്ചിട്ടില്ല. ഇത് അതേപോലെ ചുട്ട ഇഞ്ചിയുടെ ഒരു സ്മെല്ലൊക്കെ വരും. പിന്നെ ആ കളർ നന്നായിട്ട് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെയൊന്ന് ചെയ്ത് നോക്കിക്കോളൂ, വളരെ നല്ലതാണ്. പിന്നെ ഇത് മാത്രമല്ല, ഇഞ്ചി നീരും കുറച്ച് തേനും കൂടി ദിവസവും കഴിക്കുകയാണെങ്കിൽ കുട്ടികളുടെയും വലിയവരെയൊക്കെ ചുമയും കഫക്കെട്ടൊക്കെ മാറാനും വളരെ നല്ലതാണ്. വെറുതെ നീരെടുത്തിട്ട് 1 ടീസ്പൂൺ. പിന്നെ ഇപ്പോൾ ഈ ഉണ്ടാക്കുന്ന മരുന്ന് നമ്മൾ കഴിക്കേണ്ടത് രാവിലെയും വൈകിട്ടുമാണ്. 2 നേരം കഴിക്കാം. പിന്നെ കൂടുതലായിട്ടുണ്ടെങ്കിൽ മാത്രം 3 നേരം ആക്കുക. നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്ന രീതികളാണ് ഈ പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്ന മരുന്നായതുകൊണ്ട് നമ്മൾ ആ ചെയ്തു വന്ന ശീലങ്ങളാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നമ്മൾ 1 ടീസ്പൂൺ ആണെങ്കിൽ അവർക്ക് 1/2 ടീസ്പൂൺ വീതമാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അതും കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ ഇങ്ങനെ, പിന്നെ ഇതിന് ഒരുപാട് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. ഒരുപാടെന്നല്ല, സൈഡ് എഫക്റ്റ് ഒന്നുമില്ല. പക്ഷേ കണ്ടിന്യൂ ചെയ്യരുത്. ഒരുപാടൊന്നും ഏത് മരുന്നായാലും കണ്ടിന്യൂ ചെയ്യാൻ പാടില്ല. നമ്മുടെ അസുഖം ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കത് നിർത്താം, അത്രയേ ആവശ്യമുള്ളൂ. പിന്നെ ഭക്ഷണത്തിന് ശേഷം മാത്രം കഴിക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇഞ്ചിയൊക്കെ ആയതുകൊണ്ട്, ഇഞ്ചി തിപ്പല്ലി കുരുമുളകൊക്കെ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലേക്ക് പിടിക്കും. അപ്പോൾ നമുക്ക് ക്ഷീണം, തളർച്ച തുടങ്ങിയ കാര്യങ്ങൾക്ക് ഇടയാവും. അതുകൊണ്ടാണ് ഇതെല്ലാം നമ്മുടെ പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള ആ ഒരു അറിവ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം 2 നേരം കഴിച്ചു നോക്കുക. ഇനിയിപ്പോൾ കൂടുതലായിട്ട് ചുമയും കഫക്കെട്ടും ഉണ്ടെങ്കിൽ 3 നേരം ആക്കുക. 1 ടീസ്പൂൺ വീതം കുഞ്ഞുമക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ
1/2 ടീസ്പൂൺ വീതം കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് നമ്മൾ ആ ഇഞ്ചിയൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ശർക്കരയൊന്ന് നമുക്കൊന്ന് മെൽറ്റ് എടുപ്പിക്കാം. എന്നിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഇഞ്ചി അരച്ച് വെച്ചത് ചേർക്കണം. പിന്നെ നമ്മുടെ പൊടിയുണ്ടല്ലോ, ആ പൊടിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുള്ളത്, അതും ഈ ഇഞ്ചി ചതച്ച് വെച്ചിട്ടുള്ള ആ പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി ഇതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇതിലേക്ക് മിക്സാക്കിയും കൊടുക്കണം. ഒരുപാട് നേരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇളക്കിയിട്ട് കൈ കഴിക്കുക തുടങ്ങിയ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ രസായനം പോലെ ആക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉണ്ട മരുന്നുകളൊക്കെ കാണാറില്ലേ, ഗുളികകൾ, നമ്മൾ ആയുർവേദ ഷോപ്പിൽ നിന്നൊക്കെ. അപ്പോൾ ഈ തിപ്പലി ഉണ്ടല്ലോ, നമ്മുടെ അങ്ങാടി കടകളിലൊക്കെ കിട്ടും കേട്ടോ, ആയുർവേദ ഷോപ്പുകളിലൊക്കെ കിട്ടും. അപ്പോൾ അത് അവിടെ പോയി പറഞ്ഞാൽ മതി. അപ്പോൾ ഇതെല്ലാം ഒന്ന് മിക്സാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പോൾ ഈ രസായനം പോലെ ആക്കിയിട്ട് നിങ്ങൾക്ക് കഴിക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ ഉണ്ട ഗുളികകളാക്കിയിട്ടും നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. ഇത് സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കേടുവരികയൊന്നുമില്ല. അപ്പോൾ ഉണ്ടാക്കി കുറച്ചുണ്ടെങ്കിലും കുറച്ചധികം ഉണ്ടെങ്കിലും ഇത് കേടുവരാതെ നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാം. അപ്പോൾ കണ്ടോ, നമ്മുടെ ആ ഇഞ്ചി എല്ലാം ഇതിൽ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി പൊടികൾ ഇതാ ഞാൻ പൊടിക്ക് അതേ ഇതിൽ തന്നെയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പിന്നെ നമ്മൾ കുട്ടികൾക്ക് മാത്രമായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ അളവ് നേരെ പകുതിയാക്കാം. പിന്നെ ഇഞ്ചി എത്ര ഇരിക്കുന്നുണ്ടോ അതിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ കൂടുതൽ ശർക്കര എടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് മധുരമൊക്കെ വേണ്ടേ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ, ഒരു 2 ടീസ്പൂൺ കൂടുതൽ എടുത്താൽ മതി. അപ്പോൾ അങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ ഇഞ്ചിയുടെയും ശർക്കരയുടെയൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പൊടികളൊന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യുക. അത്രയേ ആവശ്യമുള്ളൂ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യുക. ഇതിൽ നമ്മുടെ ഇതായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഒരുപാട് ടൈമൊന്നും എടുത്തിട്ടില്ല. ഇതിങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഇതൊന്ന് എടുത്തിട്ട് കുറച്ച് നെയ്യൊക്കെ പുരട്ടുക കയ്യിൽ. എന്നിട്ടിങ്ങനെ ഉണ്ടകളാക്കിയിട്ട്, അതായത് ഒട്ടിപ്പിടിക്കാതിരിക്കുക, ഉണ്ടകളായിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു.